ഡിലീഷ്യസ് ഫാമിലി കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇടിയൻ ചക്ക മുതിരത്തോരൻ. അതായത് ഇടിയൻ ചക്കയിൽ മുതിര ഇട്ടിട്ട് നമ്മളൊരു തോരൻ വെക്കണം. അതിന് വേണ്ട ആവശ്യ സാധനങ്ങൾ ഇടിയൻ ചക്ക, പിന്നെ മുതിര. മുതിര പുഴുങ്ങി വെച്ചതാണ്. അത് നമ്മൾ തലേ ദിവസം അല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്നതിന് 3 മണിക്കൂർ മുമ്പ് വറുത്ത് മുതിര വറക്കണം. വറുത്ത് കഴുകി വെള്ളത്തിലിടണം. വറുത്തിരിക്കണം, അല്ലെങ്കിൽ പച്ചച്ചോവയായിരിക്കും മുതിരക്ക്. അത് വറക്കാതെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കുരുമുളക്, ജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. താളിക്കാൻ വേണ്ടത് കടുക്, ഉഴുന്ന്, ഉപ്പ്, വെളിച്ചെണ്ണ നമുക്ക് അതിനകത്ത് ചേർക്കാനുള്ളത്. പിന്നെ വെള്ളം നമുക്ക് പുഴുങ്ങിയെടുക്കാനായിട്ടാണ് ഇടിയൻ ചക്ക. ഇത്രയും ആവശ്യ സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ചക്ക മുറിച്ചെടുത്ത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. കൊത്തിയരിയേം ചെയ്യാം നമുക്കിത്. പക്ഷെ പുഴുങ്ങിയെടുത്താൽ നമുക്കത് എളുപ്പം വെന്ത് കിട്ടും. കൊത്തിയരിയാണെങ്കിൽ ഒരു സമയം എടുക്കും. അത് അങ്ങനെ തയ്യാറാക്കാം, ഇഷ്ടമുള്ള പോലെ തയ്യാറാക്കാം. പക്ഷെ വേവിക്കുക, ആദ്യം നേരം അതിട്ട് വേവിക്കേണ്ടേ വരും. ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. തയ്യാറാക്കുന്നത് കാണിച്ചുതരാം. ഇത് റെഡിയാക്കിയെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞ് ചക്കയുടെ തൊലിയെല്ലാം കളയണത് കാണിച്ചു തരാം എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന്. ഇടിയൻ ചക്ക ധാരാളം കിട്ടുന്ന സമയവും നമുക്ക് ഇടിയൻ ചക്ക വെച്ചത് നല്ലൊരു ഇതാണ്. നമുക്ക് തയ്യാറാക്കിയെടുക്കാം ഇത്. എന്തിട്ടും തോരനായിട്ട് വെക്കാം. നമുക്ക് ഇടിയൻ ചക്ക കൊണ്ട് പലതും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ചക്ക കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം ഇനി ചക്കയുടെ സീസണാണ് നമുക്ക് വരണത്. ചക്കയുടെ എല്ലാ ഐറ്റവും നമുക്ക് കളയാൻ പറ്റാതെ കൂഞ്ഞിൽ കൊല്ല എല്ലാം നമുക്ക് എടുക്കാം. ഈ തൊണ്ട് മാത്രം, തൊണ്ടും വേണമെങ്കിൽ ഉപയോഗിക്കാൻ നമുക്ക് പറ്റും. അത് വെളിച്ചെണ്ണ പരട്ടിയിട്ട് അതിൻ്റെ കറയാകാതിരിക്കാൻ വേണ്ടി കത്തിയിൽ വെളിച്ചെണ്ണ ആയിട്ടുണ്ട്. നമുക്കത് കളയാം. വിളഞ്ഞീനായിട്ടുണ്ട്, അത് നമുക്ക് കളയാം. ഇത് വെളിച്ചെണ്ണ പരട്ടിയിട്ട് വേണം നമ്മളത് ചെത്തിയെടുക്കാനായിട്ട്. അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവും, കറയുണ്ടാവും, അത് നമുക്ക് കളയാം. ഇതിൻ്റെ കൂഞ്ഞിൽ ചെറുതായിട്ടൊന്ന് ചെത്തിക്കളയാം നമുക്ക്. കൂഞ്ഞിലും ഉണ്ട്, ഒരു കറിയും ഉണ്ടാക്കാം. നമുക്കൊരു മസാലക്കറി ഉണ്ടാക്കിയതുകൊണ്ട് കൂഞ്ഞിൽ മാത്രം ഇട്ടിട്ട് നമ്മൾ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്തിനാ വെച്ചാൽ അതിനകത്ത് അതിൻ്റെ വിളഞ്ഞി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചക്ക ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചട്ടി എന്തിലാ വേവിക്കണമെന്ന് വെച്ചാൽ അതിനകത്ത് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നിങ്ങൾ ചക്കിയിട്ട് പുഴുങ്ങിയാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ വിളഞ്ഞീൻ പിടിക്കും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുഴുങ്ങാനാണേ ഇതിലേക്ക് ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് നമുക്കിത് പുഴുങ്ങാം. ഇടിയൻ ചക്ക ശരിയാക്കാനുള്ളതിലേക്ക് നമുക്ക് കുരുമുളകും ജീരകവും ഉള്ളി വെളുത്തുള്ളി എല്ലാം ചതച്ചെടുക്കാം നമുക്കത്.
ഇതിനകത്ത് മുളക് പൊടിയും ഒന്നും ചേർക്കണില്ല. മഞ്ഞൾപ്പൊടിയും കുരുമുളക് ഉള്ളി വെളുത്തുള്ളി ജീരകം പച്ചമുളക് ആവശ്യത്തിന് എരിവിന് കുരുമുളകും ഇടിയഞ്ചൊക്കെ വെന്ത് അതിന് ശേഷം നമ്മളൊരു കൊട്ടയിലേക്ക് മാറ്റി. ഇതാറിയതിന് ശേഷം നമുക്ക് വെന്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കൈവെച്ചൊന്ന് പിച്ചിയെടുക്കുക അല്ലെങ്കിൽ കല്ലിട്ട് ചതച്ചെടുക്കുക ചെയ്തേച്ചാൽ മതി. നമുക്ക് മിക്സിയിലാണെങ്കിൽ മിക്സിയിലൊന്ന് ഒറ്റയടി അത് മതി. ഇപ്പോൾ വെന്തിട്ടുണ്ട്, അപ്പോൾ കൈവെച്ച് നമുക്കിങ്ങനെ പിച്ചിയെടുത്തു കഴിഞ്ഞാലും മതി. പിച്ചി പിച്ചി ചെറുതായിട്ട് എടുത്തിട്ട് നമുക്കത് ശരിയാക്കി എടുക്കാം. കല്ലിലിട്ട് ചതച്ച് ചതക്കണതൊന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇടിയും ചക്ക തന്നെ ചെയ്യുന്നത് ഒന്ന് പതുക്കെ ചതച്ചെടുത്താലും മതി ഇങ്ങനെ, അല്ലെങ്കിൽ കൈവെച്ച് പിച്ചിയെടുക്കാം. ചതച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും. അരകല്ലാണെങ്കിൽ നമുക്ക് ഒന്ന് ഒതുക്കിയെടുത്താൽ ചെയ്തി അമ്മ വെച്ച് ഇതുപോലെ ഇരിക്കും. ഇത് കണ്ടോ ഇതുപോലെ ഇരിക്കും. ചട്ടി ചീനച്ചട്ടി നമുക്ക് വെക്കാം. തേങ്ങയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വേപ്പിലയും ഇട്ട് നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം. ചതച്ചെടുക്കണം മാത്രമേ തേങ്ങ. ചതച്ചെടുത്ത മാത്രം ഒതുക്കിയിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ തേങ്ങയിലെ. വെറുതെ തേങ്ങയും വേപ്പലയും മഞ്ഞപ്പൊടി ഇട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകിട ഉഴുന്നിട ആവശ്യത്തിന് ഒരു കുറച്ച് ഉഴുന്നിട്ടാൽ മതി. ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ അത്രയും നല്ലത്, എൻ്റെ കയ്യിൽ ഉഴുന്നുള്ളൂ അതുകൊണ്ട് ഉഴുന്നായിട്ടിരിക്കുന്നത്. ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് പച്ചമുളക് വെളുത്തുള്ളി ജീരകം ഇതെല്ലാം കൂടി ചേർന്നത് ഇതിനകത്തേക്ക് പാത്തി എടുക്കാം. ഇതിനൊന്ന് മൂത്തതിന് ശേഷം മാത്രം അത് ചേർത്താൽ മതി. പച്ചമുളകും കുരുമുളകും ജീരകവും മഞ്ഞപ്പൊടി നമുക്ക് ചേർക്കാം ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഉള്ളിയിലേക്ക്. അതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് അതിലേക്ക് ചേർക്കാം. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇടിയും ചക്ക ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ പച്ചച്ചുവൊന്ന് മാറണം, എന്നിട്ട് വേണം നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാൻ. ചക്ക എന്തായാലും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഇനി ചക്ക ഇട്ട് കൊടുക്കാം ഇതിനകത്തേക്ക്.
ഇനി മുതിര നമുക്ക് അതിലേക്ക് ഇടാം. അതുമായിട്ടൊന്ന് കുഴക്കാം. നമുക്ക് ഇടിയും ചക്കയും മിക്സ് ചെയ്യാം. മുതിര കുറച്ച് ഉപ്പിട്ടാണ് നമ്മൾ പുഴുങ്ങിയിരിക്കുന്നത് കേട്ടോ. നല്ല ഉപ്പുണ്ട്. നമുക്ക് ആവശ്യത്തിന് ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി. എന്താ വെച്ചാൽ ഉപ്പിട്ടാണ് ചക്ക പുഴുങ്ങിയിരിക്കുന്നത്. മുതിരയിൽ ഉപ്പുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ചേർക്കാം. ചക്ക റെഡി ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ചക്ക റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് നിന്നൊരു നല്ല സ്മെല്ലും അതെല്ലാം വരും. ആ ചക്കയുടെ വെച്ചിരിക്കുന്നത് അതിനകത്ത് ചേർത്തിരിക്കുന്നതിൻ്റെ എല്ലാം. നമുക്കത് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. വിളമ്പാൻ നമ്മുടെ ഇടിയൻ ചക്ക മുതിരയിട്ട് വെച്ചിരിക്കുന്നത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കും. മുതിരയിട്ടോ പയറിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മുതിരയിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഇത്. അത് നമ്മുടെ ആരോഗ്യത്തിനല്ലേ ഇടിയൻ ചക്കയും ഇതൊക്കെ ഇങ്ങനെ ഇട്ട് ചെയ്ത് ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കണം. എനിക്ക് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്ത് ഫീഡ്ബാക്ക് ഉണ്ടെങ്കിലും കമൻസിലൊന്ന് അറിയിക്കേണ്ടതാണ്.